ഹലോ ഗേസ്, ബിസി മോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ്. നമ്മുടെ പാലൂർക്കോട്ടയ്ക്കാണ് ഞാനിന്ന് പോയിട്ടുള്ളത് കേട്ടോ. പാലൂർക്കോട്ട എന്ന് പറഞ്ഞാൽ വാട്ടർഫാളാണ്. നമ്മൾ ടിപ്പുവിൻ്റെ ഒളിത്താളം എന്നൊക്കെ പറഞ്ഞ് അറിയപ്പെടുക. അവിടെ ടിപ്പുവിന് അവിടെ ഒരു കോട്ട ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അവിടെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ പാലൂർക്കോട്ട എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള പ്ലേസ് എവിടെയാണെന്ന് എനിക്കും അറിയില്ല കേട്ടോ. ഞാൻ കുളത്തൂരിൽ നിന്ന് കുറച്ചുള്ളൂ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് പോയത്. ഇനി ആർക്കെങ്കിലും പോകണം എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മാപ്പ് കൊടുക്കാം കേട്ടോ. വണ്ടി അവിടെ നിർത്തിയിട്ട് കുറച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ കുറച്ച് നടക്കാണ്ട്, കുറച്ച് തന്നെ ഉള്ളൂ, അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ തന്നെ ഒരു ഉള്ള ഏരിയയാണ്, ഒരു കാട് പോലെ കിടക്കും. നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ച ദിവസം പോയി, നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ എനിക്കും മടിയാവും. എൻ്റെ അനിയനായിരുന്നു ഒപ്പം പോകുന്നത്, അവൻ എന്നേക്കായും മടിയാവും. അങ്ങനെ മുകളിലേക്ക്, ഇതിൻ്റെ മുകളിൽ നല്ല വ്യൂ ഉണ്ട്. മുകൾക്ക് കയറാൻ പറ്റില്ല, കാരണം ഇപ്പം നല്ല മഴ ആയ കാരണേ മുകൾക്ക് കയറൽ നടക്കില്ല, നല്ല വെളുക്കലുണ്ട്. ഇതിൻ്റെ ഈ താഴത്തു കൂടി എങ്ങനെയും പോവാം. പിന്നെ മുകളിൽ വണ്ടി നിർത്തിയിട്ട് അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി വരും ചെയ്യാം. മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നല്ല വെളുക്കലുണ്ട് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ താഴത്തു നിന്നാണ് വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ പറ്റിയത്. മുകൾക്ക് കയറാൻ പറ്റിയില്ല. ഞങ്ങളിതിൻ്റെ മുമ്പൊരു ദിവസം പോയപ്പോൾ മുകൾക്കൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അന്ന് നല്ല ഇതുണ്ടായിരുന്നു കയറാനും, അന്ന് മഴ അത്ര ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് എന്താ അറിയോ, ഇത്ര ഇതുണ്ടാവില്ല, വെള്ളച്ചാട്ടം ഇത്ര ഉണ്ടാവില്ല. അപ്പോൾ ഇത്ര കാണാൻ ഭംഗിയില്ല. ഇതിപ്പോൾ വെള്ളച്ചാട്ടം വാട്ടർഫോൾ നല്ല ഉണ്ട്, അതുകൊണ്ട് കാണാൻ നല്ല ഭംഗി. അപ്പോൾ ഈ നല്ല മഴ ഉള്ള സമയത്ത് പോയാൽ താഴെ നിന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. കുട്ടികളൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് കുളിക്കാനും അവിടെ ഇറങ്ങാനും ഒക്കെ സ്ഥലമുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് പേരുണ്ട് ഇങ്ങനെ കുളിക്കണതും. അതിൻ്റെ നടുക്കൊരാൾ ഇരിക്കണുണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും പറയുന്നുണ്ട് അത്ര മുകളിൽ നിന്ന് എന്തെങ്കിലും ഒരു മണിക്കല്ല് വന്നാലും നല്ല ഇതല്ലേ, കാരണം ഡേഞ്ചറല്ലേ, അപ്പോൾ അവിടെ കയറണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഒരാൾ അവിടെ ഇങ്ങനെ ഇരിക്കണമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വേറൊരു പ്രത്യേകത പറഞ്ഞാൽ ടിപ്പുവിൻ്റെ ഒളിത്താവളം പറഞ്ഞില്ല ഞാൻ, അത് ഇവിടെ ഒരു കോട്ട ഉണ്ടായിരുന്നു അത്ര ടിപ്പുവിന്. ഇതിൻ്റെ മുകളിൽ കേട്ടോ, ഏറ്റവും മുകളിൽ ഒരു കോട്ട ഉണ്ടായിരുന്നു. അതിലായിരുന്നു ടിപ്പു അങ്ങനെ താമസിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അതിനുള്ള സ്ഥലമായിരുന്നു എന്നൊക്കെ പറയണ കേൾക്കാം. കേട്ടറിവ് മാത്രമേ ഉള്ളൂ, എന്താ സത്യാവസ്ഥ എന്തോന്നും അറിയില്ല. അപ്പോൾ പാലൂർക്കോട്ടനെ കുറിച്ച് ഇത്ര കുറച്ച് അറിവുകളെ എനിക്കുള്ളൂ കേട്ടോ. എന്തായാലും ഇത് കണ്ടു നിൽക്കാൻ നല്ല ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, മഴ ഇതൊക്കെ ഉള്ള സമയമായതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക. അപ്പോൾ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ, എന്നാലേ ഞങ്ങളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോക്ക് സൗണ്ട് എടുക്കണേ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.